രണ്ടര വർഷത്തിന് മുമ്പ് നമ്മുടെ ഷിബു എന്ന് പറയുന്ന സന്ദീപാനന്ദഗിരി ഗുരുവിനെ മാറ്റി ആശ്രമം മാറി പിന്നെ ആശ്രമത്തിൻ്റെ പേരൊക്കെ മാറ്റി സ്റ്റേ ഹോം ആക്കി ഏതാണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു ഉപദേശകൻ്റെ ലെവലിലെത്തി കാറ് കത്തിച്ചതുപോലെ ഫയൽ കത്തിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കാണും. ഏതായാലും സാധിക്കുന്ന കാലത്ത് ഡോക്ടർ APJ അബ്ദുൽ കലാമിനെ ഉൾപ്പെടെ കൊണ്ടുവന്ന് വളരെയേറെ വിപ്ലവകരമായ ആത്മീയ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ച വ്യക്തിയാണ്. പിന്നെ ഹിന്ദുധർമ്മത്തിൻ്റെ പ്രതിനിധിയായി RSS പ്രചാരകനായിരുന്ന P. പരമേശ്വർജിയുടെ പ്രഭാഷണത്തിൻ്റെ ആവേശത്തിലാണ് താൻ സന്യാസം സ്വീകരിച്ചതെന്നൊക്കെ പറഞ്ഞു. ചിന്മയാ മിഷനിൽ സന്യാസിയായി അവിടെ നിന്ന് പുറത്താക്കി. പിന്നെ വേറെ ഏതോ ഒരു ആശ്രമത്തിൻ്റെ സന്യാസിയായി, പൂർണ്ണമായിട്ടല്ല എന്നാലും അവിടെ നിന്ന് പുറത്തു പോയി. അങ്ങനെ ജീവിതത്തിലൊരു പ്രത്യേക ലെവലിലേക്കൊക്കെ എത്തി ഒരു ഹിന്ദുധർമ്മത്തിൻ്റെ പ്രതിനിധിയായി. പിന്നെ RSS കാരുമായിട്ട് വഴക്കിട്ടു. പിന്നെ സായിബാബയ്ക്കെതിരെയും അതുപോലെ തന്നെ മാതാമൃതാനന്ദമയ്ക്കെതിരെയും ആൾദൈവങ്ങൾക്കെതിരെയും എല്ലാം പ്രതികരിക്കാനും സമൂഹം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധാരണയിലൊക്കെ കത്തിജ്വലിച്ചുകൊണ്ട് പ്രവർത്തിക്കാനൊക്കെ ശ്രമിച്ചു. അതിൻ്റെയൊക്കെ അത് കഴിഞ്ഞിട്ട് കാറ് കത്തിച്ചതും ഇതിനെക്കുറിച്ചെല്ലാം നമുക്കറിയാവുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ കാറ് കത്തിച്ചപ്പോൾ, ഷിബുവിൻ്റെ കാറ് കത്തിച്ചപ്പോൾ പ്രതികരിച്ച മഹാന്മാരുണ്ട്. VS അച്യുതാനന്ദൻ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് ദുരന്തങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകനായ രീതിയിൽ തന്നെ ഇദ്ദേഹം എല്ലാ സ്ഥലത്തും പോയിരുന്നു. അച്യുതാനന്ദൻ പല പരിപാടികളും ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ്റെ വലത്തെ കൈയായി മാറി. രാജ്യസഭയിലേക്കോ ലോകസഭയിലേക്കോ ഏറ്റവും കുറഞ്ഞത് നിയമസഭയിലേക്കെങ്കിലും ഇദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്യുകയോ ഇദ്ദേഹത്തിനെ ഇലക്ഷന് നിർത്തുകയോ ഒക്കെ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ബ്രിട്ടാസിന് രാജ്യസഭാ സീറ്റ് കൊടുത്ത മാതിരി വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഏതായാലും ആ കാറ് കത്തിച്ചതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, യഥാർത്ഥത്തിൽ കാറ് കത്തിച്ചതിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിലേക്കല്ല. അതിൽ അന്ന് പ്രതികരിച്ചവരുടെ പ്രതികരണം എന്താണെന്നും ഇപ്പം എന്താണ് വസ്തുത എന്നുള്ളത്. ക്യൂബയിൽ നിന്ന് വാക്സിൻ വരുത്താനും ഇവിടേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെത്താനെ ചെയ്യാനും കള്ളക്കടത്തും അതുപോലെ മിഡിൽ ഈസ്റ്റിലും അവിടെ ഇവിടെയൊക്കെ സ്ഥാപനങ്ങൾ മകൾക്കും മരുമകനും അവനവനും ഭാര്യയുടെയും പേരിലൊക്കെ തുടങ്ങാൻ കപ്പാസിറ്റിയുള്ള വ്യക്തി മൂക്കിൻ്റെ താഴെ നടന്ന ഒരു സ്റ്റേ ഹോമിൽ തീ പിടിച്ചത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു. അതേപോലെയാണ് ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ പോലീസിനോട് ചോദിച്ചിരിക്കുന്നത്. 3.5 കോടി രൂപ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വേണ്ടി കൊണ്ടുവന്ന് അത് കൊള്ളസംഘം തട്ടിയെടുത്തു എന്ന പേരിൽ 3.5 കോടി രൂപ കൊള്ളസംഘത്തിൽ പിടിച്ചു, പോലീസ് അവരെ പിടിച്ചു. പക്ഷേ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ 3.5 കോടി കൊണ്ടുവന്നത് എന്ന് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്. പോലീസുകാർ മറുപടി പറയുന്നില്ല. എന്താ കാരണം? മറുപടി പറയാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല രാഷ്ട്രീയ പാർട്ടി. ഞാൻ തൊട്ട് കാണിച്ചു തരാം, പേര് പറയില്ല എന്ന് പറയുന്ന മാതിരിയാണ്. ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ ബക്കറ്റ് പിരിവും മറ്റുള്ളതും കൊലപാതകവും സകലതും നടത്തിയിട്ട് 0 ഉണ്ടമ്പൊരിയും അല്ലെങ്കിൽ വേറെ പക്കാവടയും കട്ടൻ കാപ്പിയും കുടിച്ചിരുന്നവർ ബില്യണയേഴ്സായപ്പോൾ 1000 കോടി രൂപയുടെ സ്വത്തുള്ളവരായി മാറിയപ്പോഴത്തേക്കും എവിടെ നിന്നായി പൈസ എന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം പറയുക? അതുപോലെ 3.5 കോടി എവിടെ നിന്ന് വന്നു, അത് ആര് തട്ടിയെടുത്തു, ആർക്ക് പോയി, അത് ആരുടേതായിരുന്നു? പോലീസ് കണ്ടുകെട്ടിയിട്ടുണ്ട്, പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആരുടേതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് ഉത്തരം പറയാവുന്നതേ ഉള്ളൂ. അതുപോലെയാണ് ആരാണ് പോലീസ് ഈ ഇദ്ദേഹത്തിൻ്റെ സന്ദീപാനന്ദഗിരിയുടെ കാറ് കത്തിച്ചത് എന്നുള്ളതിന് വളരെ ഗംഭീരമായിട്ടുള്ള ഉത്തരവൊക്കെ പറയാൻ പോലീസിന് 5 മിനിറ്റ് മതി, അല്ലെങ്കിൽ ഒരു ദിവസം മതി. കാരണം ആഭ്യന്തരമന്ത്രിയുടെ മൂക്കിൻ്റെ താഴെയാണ്, ആഭ്യന്തരമന്ത്രി വന്നതാണ് ആ സ്ഥലത്ത്. ഇപ്പോൾ നമുക്കതിനെക്കുറിച്ച്, ആത്മീയ പ്രഭാഷകൻ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിൽ ഏറെ ദുരൂഹമായ സാഹചര്യത്തിൽ തീപിടുത്തം നടന്നിട്ട് 2.5 വർഷം കഴിഞ്ഞിട്ടും ഒരു പ്രതിയെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. 2018 ഒക്ടോബർ 26 രാത്രിയായിരുന്നു തീപിടുത്തം. അപ്പോൾ കൃത്യം 2.5 വർഷം കഴിഞ്ഞു. ഒക്ടോബർ 26 ഇത് തീപിടുത്തം. തിരുവനന്തപുരത്തെ കുണ്ടമൺകടവിൽ ആഡംബര സൗകര്യങ്ങളിലുള്ള ആശ്രമം കൊട്ടേഷനിലാണ്, സംവിധാനത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. കെട്ടിടത്തിന് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന
ഒരു കാർ ഉപയോഗശൂന്യമായ രീതിയിൽ കത്തി ഉപയോഗശൂന്യമായ കാറാണ് കത്തിയത് കാർ പോർച്ചും നശിച്ചു രണ്ട് ബൈക്കുകളും തീപിടിച്ചു പൂജപ്പുര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഫോറൻസിക് വിഭാഗം നടത്തിയ പരിശോധനയും ശാസ്ത്രീയ പരിശോധനകളും കേരള പോലീസ് നടത്തിയിരുന്നു എങ്കിലും ഒരു പ്രതിയെയും പിടികൂടിയിട്ടില്ല കേസ് രണ്ടര വർഷമായിട്ട് വേറെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിക്ക് കൈമാറിയതുമില്ല തീപിടുത്ത വാർത്ത പുറത്തു വന്ന ഉടനെ ഇനിയുള്ളതാണ് ഇമ്പോർട്ടൻ്റ് അപ്പോൾ മറ്റേതൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ആ തീപിടുത്ത വാർത്ത പുറത്തു വന്ന ഉടനെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ദുരന്ത ജന്മങ്ങളായിട്ടുള്ള മന്ത്രിമാരെല്ലാം അവരെ ദുരന്ത ജന്മങ്ങളല്ലാതെ എങ്ങനെ പറയുക ഏതായാലും പോലീസ് അന്വേഷിക്കട്ടെ പോലീസ് അന്വേഷിച്ച റിസൾട്ട് വന്നതിന് ശേഷം അഭിപ്രായം പറയട്ടെ എന്നല്ലേ പറയാം പക്ഷേ ആ കത്തിച്ച ഉടനെ അച്യുതാനന്ദൻ ഉൾപ്പെടെ ധാർമ്മികതയുടെ പ്രതീകമായിട്ടൊക്കെ വിലസുന്ന 97 വയസ്സായിട്ട് യമധർമ്മരാജാവ് പോലും അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം പോകുമെന്ന് പേടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി വരെയും അന്ന് പറഞ്ഞത് എന്താണെന്നുള്ളത് ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിത് വായിക്കുന്നത് തീപിടുത്ത വാർത്ത പുറത്തു വന്നയുടൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ സ്ഥലം സന്ദർശിച്ചു ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചത് സന്ദീപാനന്ദഗിരിയെ വധിക്കാനുള്ള ശ്രമമായിരുന്നു എന്നാണ് സന്ദീപാനന്ദഗിരിയെ വധിച്ചിട്ട് വേണം പിന്നെ വേറെ ഇൻ്റർനാഷണൽ അവാർഡോ മറ്റോ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് എത്ര കോടി രൂപയാണ് വില പറഞ്ഞിരിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാം തീപിടുത്തം നടക്കുമ്പോൾ ആശ്രമത്തിൽ സന്ദീപാനന്ദ ഉണ്ടായിരുന്നില്ല ആശ്രമം എന്നുള്ളത് കൊട്ടേഷനിലാണ് കേട്ടോ ഉണ്ടായിരുന്നില്ല കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തീപിടുത്തം ഫാസിസമാണെന്നാണ് പ്രസ്താവിച്ചത് ഇപ്പം മുല്ലപ്പള്ളി രാമചന്ദ്രനും മല്ലപ്പള്ളി രാമചന്ദ്രനും എന്തൊക്കെയാണാവോ പറയുന്നത് ഫാസിസം തീർന്നോ തീ കത്തിച്ചതോടുകൂടി ഫാസിസം തീർന്നോ മുല്ലപ്പള്ളി രാമചന്ദ്ര എന്ന് വിളിച്ച് ചോദിക്കണമെന്നുണ്ട് അടുത്ത ശബരിമലയിൽ സ്ത്രീകളെ യുവതികളെ കയറ്റണമെന്ന സന്ദീപാനന്ദയുടെ പ്രസ്താവന തുടർന്ന് തീപിടുത്തമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു ഇപ്പം മുല്ലപ്പള്ളി വല്ലതും പറയുന്നുണ്ടോ നിന്ന് പിഴയ്ക്കാൻ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞിട്ട് ഇനി പ്രത്യേകിച്ച് മന്ദബുദ്ധിയായിട്ടുള്ള ഒരുവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നവര് മന്ദബുദ്ധി അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കും പ്രസ്താവന നടത്തുമെന്ന് പറയാൻ പറ്റില്ലല്ലോ സംഘപരിവാറാണ് ആശ്രമം ത്രീവെച്ചതെന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു അച്യുതാനന്ദൻ ഇപ്പോഴും ഉണ്ടല്ലോ ജീവനോടെ സ്വബോധം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഒന്ന് ചോദിച്ചാൽ മതി സംഘപരിവാർ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് പിടിച്ചില്ല പിണറായി വിജയനുണ്ട് കോടിയേരി ബാലകൃഷ്ണനുണ്ട് അപ്പോൾ പിന്നെ ചോദിക്കായിരുന്നില്ലേ വി എസ് അച്യുതാനന്ദൻ്റെ സംഘപരിവാർ ആണെങ്കിലേ എന്താണെന്നുള്ളത് പിന്നെ വാക്കിന് വ്യവസ്ഥയില്ലാത്ത കുറേയധികം ജന്മങ്ങൾ എവിടെ ആൽമരം മുളച്ചാലും അതൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള അച്ചീവ്മെൻ്റ് തണലാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് എന്ത് എപ്പോൾ ആരെക്കുറിച്ച് പറഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ ഏതായാലും മുടിഞ്ഞു മുടിഞ്ഞു മുടിഞ്ഞ് ഈ കേരളത്തിൻ്റെ ഒരു മൂലയ്ക്ക് പാവയ്ക്കാൻ മാതിരി എത്തേണ്ട അവസ്ഥ എത്തിയത് കൊണ്ട് വലിയ ആയുസ്സില്ല അതിൻ്റെ നേതാക്കന്മാർക്കും ഇവർക്കുമെല്ലാം തീപിടുത്ത സമയത്തെ കെട്ടിടത്തിലെ പതിവ് സെക്യൂരിറ്റി ചുമതലക്കാരനെ നിർബന്ധിച്ച് അവധിയിൽ അയച്ചിരുന്നു എന്തിനാണോ പകുതിവ് നമ്മുടെ സെക്യൂരിറ്റിക്കാരനെ നിർബന്ധിച്ച് അയച്ചത് അദ്ദേഹത്തിന് ആർ എസ് എസ്കാർ കൊല്ലാം വന്നോട്ടെ കൊന്നോട്ടെ മുല്ലപ്പള്ളി രാമചന്ദ്രനും അതുവരെ ബാക്കിയുള്ളവരും ഫാസിസം എന്നൊക്കെ പറഞ്ഞവർ ഇദ്ദേഹത്തിനെ കൊല്ലാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയാൽ അതിൽ നിന്ന് രക്തസാക്ഷിത്വം കിട്ടുമെന്ന് പറഞ്ഞിട്ട് വി എസ് അച്യുതാനന്ദൻ വിചാരിച്ചു കാണും അയച്ച് കെട്ടിടത്തിലെ സി സി ടി വി ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നു മറക്കരുത് അടുത്ത വരി പക്ഷേ റെക്കോർഡിംഗ് നടന്നില്ല അപ്പം റെക്കോർഡിംഗ് ഓഫ് ചെയ്തിട്ടാണ് ഫാസിസം നടത്തിയതും റെക്കോർഡിംഗ് ഓഫ് ചെയ്തിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും ഉണ്ടാക്കിയ ആർ എസ് എസ്കാർ 1.5-3 കോടി രൂപ വിലയുള്ള സന്ദീപാനന്ദഗിരിയുടെ തലയെടുക്കാനായിട്ട് വന്നത് എന്ന് അച്യുതാനന്ദനോടൊന്ന് ചോദിക്കണം എന്താണോ റെക്കോർഡ് ചെയ്യാത്തത് ആളെ പിടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെയായിരിക്കും പിടിച്ചാൽ പിന്നെ അവരെ രക്ഷിക്കാനായിട്ട് പുറത്തേക്ക് പോകണ്ടേ അയാൾ കെട്ടിടത്തിലെ ക്യാമറകളിലെ ദൃശ്യം അവ്യക്തമായിരുന്നു അത് അതേപോലെ ആയിരിക്കും ക്യാമറ വെച്ചു കൊടുത്തിരിക്കുന്നത് എന്നാൽ സി പി എം പ്രവർത്തകൻ കൂടിയായ സന്ദീപാനന്ദഗിരിയുടെ സ്വത്ത് നാശത്തിനും ജീവനെടുക്കാനും നടത്തിയ ആസൂത്രിത തീവയ്പ് പ്രതികളെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഇടതുപക്ഷ ഭരണം തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് വിമർശന വിധേയമായിരുന്നു എന്തോ വിമർശനം കട്ടും മുടിച്ചും ചതിയും വഞ്ചനയും പറ്റിക്കലും മാത്രമായിട്ട് നടക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ കൂടെ കാവി ഉടുത്തുകൊണ്ട് വേറൊരു ദുരന്ത ജന്മവും കൂടി വരികയാണെങ്കിൽ അതൊക്കെ വളരെ രസകരമാണ് അതുകൊണ്ട് എന്തെല്ലാം നടത്തിയാലും ഇതിലൊന്നും നല്ല അസല് ചങ്കൂറ്റമുള്ള നമ്മുടെ ചൈനയിലെ പ്രസിഡന്റിനെ പോലെ നോർത്ത് കൊറിയയിലെ പ്രസിഡന്റിനെ പോലെ ഈസ്റ്റ് ജർമ്മനിയിലെ പ്രധാനമന്ത്രിയെ പോലെ ക്യൂബയിലെ ഫ്രീഡിൽ കാസ്ട്രോയെ പോലെ ഒക്കെ കമ്മ്യൂണിസം അങ്ങ് തലയ്ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ലെനിനെ പോലെയോ സ്റ്റാലിനെ പോലെയോ മാർസിനെ പോലെയോ ഏംഗൽസിനെ പോലെയോ അല്ലെങ്കിൽ ജ്യോതി ബസുവിനെ പോലെയോ ഒക്കെ ജീവിച്ചാലും പ്രവർത്തിച്ചാലും ഒന്നും കുഴപ്പമില്ല പുതിയ പുതിയ ഇഷ്യൂസ് ഉണ്ടാക്കുക
അപ്പോൾ പഴയത് പഴയത് ജനങ്ങൾ മറന്നോളും, അതാണ് ഏറ്റവും പുതിയ അടവ്. പിന്നെ പച്ച നുണകൾ 10 പ്രാവശ്യം ആവർത്തിക്കുക, അപ്പോൾ അത് സത്യമാണെന്ന് ജനങ്ങൾ വിചാരിച്ചോളും. അങ്ങനെയൊക്കെയുള്ള തിയറിയും കൊണ്ട് ജീവിതത്തിൽ നടക്കുന്നതിൻ്റെ അവസാനത്തെ അംശമാണ് കേരളത്തിൽ ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അതും കൂടി തീർന്നാൽ കോൺഗ്രസ് മുക്ത ഭാരതവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുക്ത ഭാരതവും. ഇന്നിപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നും ഇല്ല, മറ്റേ 8-9 പാർട്ടികളുടെ ഒരു സങ്കരമാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് മാത്രം. ഏതായാലും ഭരണം തിരഞ്ഞെടുപ്പ് കാലത്ത് വിമർശന വിധേയമായിരുന്നു. തീപിടിത്ത കേസ് അന്വേഷണം കേരള പോലീസിൽ നിന്ന് മാറ്റി കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ആരുടെ ആവശ്യമാണ്? ഇത് അയാൾ തന്നെ തീയിട്ടതാണ്, അന്വേഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവിടെ കൃത്യമായിട്ട് ഇവർക്ക് എല്ലാവർക്കും അറിയാം ആരാ തീയിട്ടത്. കറക്റ്റ് സെക്യൂരിറ്റിക്കാരനെ പറഞ്ഞയച്ചു. CCTV റെക്കോർഡിംഗ് ഇല്ല, ഇങ്ങേരും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കത്തുന്ന സമയത്ത് കറക്റ്റ് വീഡിയോ എടുക്കാനുള്ള അറേഞ്ച്മെൻറ്റും മുഖ്യമന്ത്രിയും ബാക്കിയുള്ളവരൊക്കെ വരുമ്പോഴത്തേക്കുള്ള വീഡിയോയും, അത് കത്തുന്നതിന് മുമ്പ് തന്നെ ഈവൻ കണ്ണൂർ എഡിഷനിലെ ദേശാഭിമാനിയിൽ പോലും കത്തുന്നതിന് മുമ്പ് തന്നെ കത്തുന്ന ഫോട്ടോ കറക്റ്റായിട്ട് പ്രിൻ്റ് ചെയ്യാൻ പാകത്തിന് എല്ലാം റെഡി ചെയ്തിരുന്നു. അത് കത്തുന്നതിന് മുമ്പ് റെഡിയാക്കിയിരുന്നു വീഡിയോഗ്രാഫറെയും ഫോട്ടോഗ്രാഫറെയും എല്ലാ പത്രങ്ങൾക്കും ദേശാഭിമാനിക്ക് കൊടുക്കാൻ. അപ്പോൾ കത്തിയപ്പോൾ ഫോട്ടോ എടുത്തു, അത് അപ്പം തന്നെ ദേശാഭിമാനിക്ക് അയച്ചു. ദേശാഭിമാനി 12:30, 1 മണിക്ക് 1.5 മണിക്കുള്ള പ്രിൻ്റഡ് പേപ്പറിൽ തന്നെ അത് ചേർത്തു. അപ്പോൾ എത്ര കൃത്യമായിട്ടുള്ള പരിപാടിയാണ് നോക്കി. നമ്മുടെ MM മണി 17 ഷട്ടറ് കൃത്യമായിട്ട് തുറന്ന മാതിരി തന്നെയാണ് വീഡിയോഗ്രാഫറെയും ഫോട്ടോഗ്രാഫറെയും റെഡിയാക്കി കത്തിച്ചു. കത്തിച്ച ഫോട്ടോ നേരെ തെക്കേറ്റമ്പൾക്ക് വടക്കേറ്റം വരെയുള്ള ദേശാഭിമാനിയിലേക്ക് അയച്ചു കൊടുത്തു. അവരുടെ ഫസ്റ്റ് എഡിഷൻ തന്നെ ഈ ഫോട്ടോയോടുകൂടി വന്നത്. ഏതായാലും 2.5 വർഷമായിട്ടും അന്വേഷണം ഒരു സ്ഥലത്തും എത്തിയില്ല എന്നുള്ളത്, അതിനെക്കുറിച്ച് എന്താ പറയുക അല്ലേ? അതാണ്, നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ അന്വേഷിക്കണമെങ്കിൽ നല്ലോണം അന്വേഷിച്ച് ശിക്ഷിക്കും, വേണ്ടപ്പെടാത്തവരാണെങ്കിൽ ചിലത് അന്വേഷിക്കില്ല. വേണ്ടപ്പെട്ടവരുടെ ചില കൊലപാതകങ്ങളും കുഴപ്പങ്ങളും അന്വേഷിക്കരുതെങ്കിൽ അതും അന്വേഷിക്കില്ല. 3.25 കോടിക്ക് സംഭവിച്ച മാതിരി. ഏതായാലും ഗംഭീരമായി കാപ്പന് വേണ്ടിയും കോപ്പന് വേണ്ടിയുമൊക്കെ മദനിക്ക് വേണ്ടിയൊക്കെ അന്വേഷണം നടത്തുന്നവർക്ക് ഇത് പുതിയൊരനുഭവം. കാവ്യ വസ്ത്രം എടുത്തൊരു സന്യാസി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാവുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിൽ നിന്ന് പലതും സ്വീകരിക്കാം, അദ്ദേഹത്തിന് ഉപജീവന മാർഗങ്ങളൊക്കെ കൊടുക്കുക, അച്യുതാനന്ദന് ഇദ്ദേഹത്തിൻ്റെ വിദേശ യാത്രയ്ക്ക് കൊടി പച്ചക്കൊടി കാണിക്കുക, എന്നിട്ട് അവിടെ പോയിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ട് ഭഗവത്ഗീതയുടെ ക്ലാസ് എടുക്കുക, തിരിച്ച് ഇവിടെ വന്നിട്ട് ഭഗവത്ഗീതയുടെ ക്ലാസ് കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ട് എടുക്കുക. ഇങ്ങനെയൊക്കെ കത്തി ജ്വലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അന്വേഷണം വേണ്ടെന്ന് വെക്കാൻ ഇത്ര വലിയ പ്രശ്നമുണ്ടോ? അന്വേഷണം വേണമെന്ന് വെച്ചാലല്ലേ പ്രശ്നം വരിക. മാത്രമല്ല, ഇത് കേന്ദ്ര ഏജൻസി ചുടുമായ കാര്യങ്ങളൊക്കെ പഴയ കാറ് എല്ലാം കത്തിക്കുക, ഇൻഷുറൻസ് ഉള്ളത് കത്തിക്കുക, ഇൻഷുറൻസ് ഇല്ലാത്തത് കത്തിക്കാതിരിക്കുക എന്നീ കാര്യങ്ങളും കോപ്പുകളും ചവിട്ട് നാടകങ്ങളൊക്കെ നടക്കുമ്പോൾ കേന്ദ്ര ഏജൻസിക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനില്ലേ? അതൊക്കെ ഈ ഇതുമാതിരിയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടണം എന്ന് പറയുന്ന മോശമല്ലേ?